ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നത്. സ്റ്റഫ്ഡ് ചിക്കൻ ഇടിയപ്പം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അധികം ആൾക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഷോർട്ടായിട്ട് കാണിക്കുന്നതാണ്. ഇത് നമ്മൾ പത്തിരി ഇടുന്ന അരിപ്പൊടിയും ഉപ്പും വെള്ളവും സാദാ പച്ചവെള്ളം കൂട്ടിയിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കിയ ഡോ ആണ്. ഇനി മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ്റെ മസാലയാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. ആദ്യം വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് എടുക്കുക. ഇതിൻ്റെ മേലെ ചിക്കൻ മസാല ഇടുക. ചെമ്മീനാണെങ്കിൽ സൂപ്പറായിരിക്കും, ഇതിലും ടേസ്റ്റ് ഉണ്ടാവും ചെമ്മീൻ്റെ. മസാലേൻ്റെ മുകളിലായിട്ട് ഒരു ലെയറും കൂടി ചുറ്റിക്കുക. എന്നിട്ട് ആവിയിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. ഈസിയാണ്, ടേസ്റ്റിയാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.